ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടടാ? എന്തിരാമ നല്ല ഭരണമല്ലേ, അതിന് കുഴപ്പത്തിനാണ്? നല്ല ഭരണം, ഭയങ്കര ഭരണം. ഇപ്പൊ എന്തിനാണ് സംഭവിച്ചത്? നല്ല ഭരണം, അത് തന്നെ ഞാനും പറഞ്ഞത്. മാമ ഇപ്പൊ രണ്ട് സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ വരെയാണ്. അതിന് ആ സംസ്ഥാനങ്ങളിൽ നമ്മളെ പിടിക്കുകയും ചെയ്യും, ഭരിക്കുകയും ചെയ്യും. ബംഗാളും ദുർബലം പോലെയും തന്നെടാ. അതാർക്ക് വേണം മാമാ? ആന്തടാ വിവരം വിദ്യാഭ്യാസത്തോമാരെ സംസ്ഥാനം, അതുകൊണ്ടല്ലേ നമ്മളെ വിട്ടളഞ്ഞത്. പിന്നെ പിന്നല്ലാതെ അവിടെ മുഖ്യമന്ത്രി ആയിട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. അതാര്? ജ്വാതി വാസു എന്നാണ് പേര്. എനിക്കറിഞ്ഞൂടാ. തന്നെ ഇപ്പൊ ഇത്തിരി കുഴപ്പം. കുഴപ്പം അതൊന്നുമല്ല, ഇങ്ങാർക്കും ഇനി വിവരം ഇല്ലാതായി പോയെന്ന് നീയൊക്കെ കൂടെ പറഞ്ഞോളയോ എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളുടെ കൂടുതൽ കഥ പറഞ്ഞോണ്ട് നിൽക്കാൻ സമയത്ത് എനിക്ക് 100 കൂട്ടം ജോലിയുള്ളതാണ്, ഞാൻ പോകണം. ബാക്കി നിന്ന് വിളിക്കാതെ ഒരു കൂട്ടം കാര്യം കൂടെ കാട്ടിക്ക് പോടാ. പറയും പെട്ടെന്ന്. പിന്നെ ചൊറിയാനാണെങ്കിൽ വേണ്ട, എനിക്കൊക്കെ താല്പര്യമില്ല. അയ്യോ ചൊറിക്കില്ല. ആ പറയും. ഇന്നലത്തെ സംഭവം നീ അറിഞ്ഞില്ലേ? ഇതിരോ എടാ പാവം, ഒരു പിള്ള കാറിക്കാരി നിന്നപ്പോ ഒരു ദുഷ്ടൻ അതിന്റെ നെഞ്ചാമുടി നോക്കി ചവിട്ടിയെടുത്ത് ദൂരെ എറിഞ്ഞത്. പറയില്ലാമ നെഞ്ചു പൊട്ടണമോ ആ കാര്യം ആലോചിക്കുമ്പോ. സത്യം പറഞ്ഞാ കണ്ട കണ്ണ് നടഞ്ഞു പോവും. ഒരു പൊടി പിള്ളേര് നെഞ്ചിൽ ഇങ്ങനെയൊക്കെ ചവിട്ടുമോ? വൃത്തിയേട്ടോ. എന്തരന്നറിയാ കാര്യം? വളത്ത് ദോഷം. എടാ കുമ്മാരിടാ, എടാ പാവപ്പെട്ട ആ തള്ളൻ തന്റെ എന്തിനടാ പറയുന്നത്? മാമ തള്ളൻ തന്റെ അല്ലാതെ നിങ്ങൾ പറയട്ടെ ഞാൻ. അയ്യോ നീ എനിക്ക് ആ കാര്യം കാഴ്ച കണ്ടപ്പോഴേ സഹിക്കണില്ല. എന്നിട്ട് പോലീസ് എന്ത് ചെയ്തെന്നറിയാം? നേരെ ഇവനെ വിളിച്ചോണ്ട് വന്ന് ചായയും വാങ്ങിച്ചു കൊടുത്തിട്ട് വീട്ടിൽ ചെന്ന് ഏസി മുറിയിട്ട് കടന്നോന്നും പറഞ്ഞു വിട്ടാക്കിന്നെ. എന്റെ മാമ ഒരാളിനെ അറസ്റ്റ് ചെയ്യുമ്പോ വ്യക്തമായിട്ട് തെളിവ് വേണം. അല്ലാതെ നിങ്ങൾ അറസ്റ്റ് ചെയ്യും? നിന്റെ പോലീസ് ആയതുകൊണ്ടായിരിക്കും പറഞ്ഞത്. മാമ അല്ല, പിന്നെ അടുത്ത ദിവസം അവനെ അറസ്റ്റ് ചെയ്തല്ലോ. അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പം മാമ സി സി ടി വിയിലെ ദൃശ്യങ്ങളൊക്കെ വെളിയിൽ വന്നു, അതൊരു വ്യക്തമായിട്ട് തെളിവായില്ലേ? അങ്ങനെ അറസ്റ്റ് ചെയ്ത് ഇടയ്ക്കായി നാട്ടുകാരെല്ലാം ഇളകിയപ്പം പോലീസിൽ നിൽക്കാൻ കള്ളിയില്ലാതെയായി. എന്തിനായിരുന്നാലും അറസ്റ്റ് ചെയ്ത അറസ്റ്റൊക്കെ ചെയ്ത് സംഭവമൊക്കെ ശരിയല്ലേ. ടി വിയിലെ ഒരു അവതാരകൻ ഒരു ചാനൽ ചർച്ചയല്ലേ, ഇവിടെ വേണ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് ചോദിച്ച് ഈ സംഭവത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തരാന. ഉടനെ അയാള് പറയാണ് അതെല്ലാം പോലീസ് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ഇയാളുടെ ചോദിച്ചു, അവതാരകം വീണ്ടും ചോദിച്ചു, ഈ ചവിട്ടിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തരാണെന്ന് ചോദിച്ചു. ചോദിക്കണമല്ലോ. എടുത്ത വായില് ഇയാൾ പറയാണ് ഞാനല്ല ചവിട്ടിയത്, ചവിട്ടിയവന്റെ അടുത്ത് വായിക്കാൻ. തന്നെ വിവരക്കേട് തന്നെയാടാ. ഈ വിവരദോഷി പിന്നെ സത്യമാണെന്ന് വിളിക്കാക്കോ. അയ്യേ വിവരം കേട്ടവൻ, വിവരം കേട്ടവൻ. ആരെങ്കിലും പറയൂ, ഞാനോ നിങ്ങളാണെങ്കിൽ കറക്റ്റ് ഉത്തരം പറയൂലോ. പിന്നല്ലാതെ ഇതാരാണ് പറഞ്ഞു വരുമ്പം നിന്റെ ഒരു വേണ്ടപ്പെട്ട ആളായിട്ട് വരും. നിന്റെ വേണ്ടപ്പെട്ട ആളാര്? നിന്റെ പാർട്ടിക്കാരായി. അതാര്? സ്പീക്കറ്. ഏത് സ്പീക്കറ്? കേരളത്തിൽ ഒറ്റ സ്പീക്കറേ ഉള്ളൂ, ഷംസീർ എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തിനാണ് ഉത്തരം പറഞ്ഞത്? ചവിട്ടിയന്റെ അടുത്ത് നിന്ന് ചോദിക്കുന്ന ഞാൻ അല്ല ചവിട്ടിയതെന്ന. മാമ ഈ ചോദ്യത്തിന് പിന്നെ ഇത്തരം പിന്നെ എന്ത് ഉത്തരം പറയും? ഫ്ലാറ്റ് മാറിയാണ്. ഫ്ലാറ്റും തട്ടൊന്നും മാറിയതൊന്നും അല്ല. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഒരാളെ ചവിട്ടി ഈ നമ്മളെ സ്പീക്കർ അദ്ദേഹത്തിന്റെ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ ഇതല്ലാതെ വേറെ എന്തിനാണ് പറയാൻ പറ്റുള്ളത്? ഞാൻ എന്തെങ്കിലും തെറ്റിയാണിച്ചാൽ നിങ്ങളുടെ ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ അവിടെ ചോദിക്കുന്നു പറയും. അതേ സംഭവിച്ചോളൂ ഇവിടെ കേട്ടാ, അല്ലാതെ വേറെ ഒന്നും അല്ല. മാമാ നിങ്ങൾക്ക് ഇത്തുപൂര വിവരമുണ്ടെന്ന് വിചാരിച്ചു. അയ്യോ ഈ മണ്ടത്തരം എന്റെ അടുത്ത് പറഞ്ഞിരിക്കട്ട്, വേറെ ആരത്ത് പോയി പറയല്ലോ മാമ. നാണക്കേടാണ്, നാണക്കേട്. അയ്യേ നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. അയ്യോ എനിക്കൊരു കോള് വരണം. ഹലോ, എന്തരെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ച അതിൽ കിടന്ന് ഉരുണ്ട് പെരണ്ട് രക്ഷപ്പെട്ടു പോവാൻ എവനും എവന്റെ പാർട്ടിക്കാരന്മാരേ ഉള്ളൂ.